അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 5-ാമത്തെ അധ്യായത്തിൽ 20-ാമത്തെ ശ്ലോകം മുതൽ 27 കൂടിയുള്ള 8 ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ഭക്തിയാദരപൂർവം സമർപ്പിക്കുന്നു. അമ്മ അത് സ്വീകരിച്ച് നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. കുരുദയാം ദയസേ യതി ദേവി മാം കഥയ മന്ത്രമനാവിലമത്ഭുതം സമഭവം പ്രജപൻ സുഖിതോ ഹ്യഹം സുവിശദം ച നവാർണമനുത്തമം പ്രഥമജന്മനി ചാധിഗതോ മയാ തദധുനാ ന വിഭാതി നവാക്ഷര കഥയ മാം മനുമദ്യ ഭവാർണവാ ജനനീ താരയ താരയ താരകേ. ഇത്യുക്താ സാ തദാ ദേവി ശിവേനാത്ഭുതതേജസാ ഉച്ചചാരാംബികാ മന്ത്രം പ്രസ്ഫുടം ച നവാക്ഷരം തം ഗൃഹീത്വാ മഹാദേവ പരാം മുദമവാപഃ പ്രണമ്യ ചരണൗ ദേവ്യാസ്തത്രൈവാവസ്ഥിതഃ ശിവ ജപൻ നവാക്ഷരം മന്ത്രം കാമദം മോക്ഷദം തഥാ ബീജയുക്തം ശുഭോച്ചാരം
ശങ്കരസ്തസ്ഥിവാംസ്തദാ തം തഥാവസ്ഥിതം ദൃഷ്ട്വാ ശങ്കരം ലോകശങ്കരം അവോചം താം മഹാമായാം സംസ്ഥിതോഹം പദാന്തികേ ന വേദാസ്ത്വാമേവം കലിയിതുമിഹാസന്നപടവോ യതസ്തേ നോചുസ്ത്വാം സകലജനധാത്രീമവികലാം സ്വധാഭൂതാ ദേവി സകലമഘഹോമേഷു വിഹിതാ തദാ ത്വം സർവജ്ഞാ ജനനി ഖലു ജാതാ ത്രിഭുവനേ കർത്താഹം പ്രകരോമി സർവമഖിലം ബ്രഹ്മാണ്ഡമത്യദ്ഭുതം കോന്യോസ്തിഹ ചരാചരേ ത്രിഭുവനേ മത്തഃ സമർത്ഥഃ പുമാൻ ധന്യോസ്മ്യത്ര ന സംശയഃ കില യദാ ബ്രഹ്മാസ്മി ലോകാദിഗോ മഗ്നോഹം ഭവസാഗരേ പ്രവിതതേ ഗർവാഭിവേശാദിതി ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധം 5-ാമത്തെ അധ്യായത്തിൽ 20-ാമത്തെ ശ്ലോകം മുതൽ 27 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ ഭാഷാഗാനമായി നതോന്നതാവർത്തത്തിൽ രചിച്ച് വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി അങ്ങുദയാമയിയാണെങ്കിലോ അടിയനു ദിവ്യവും പരിപാവനവുമായിട്ടുള്ള നവാക്ഷരി മന്ത്രത്തെ ഉപദേശിച്ചിടുക ഇപ്പോൾ. പണ്ടു ഞാനതു ജപിച്ചു സുഖിയായി തീർന്നു. ആദ്യ ജന്മത്തിങ്കൽ ഞാനോ നവാക്ഷരിയെ പഠിച്ചു. അതു ഇപ്പോൾ എനിക്കൊട്ടും തോന്നുന്നേയില്ല. ആ മന്ത്രത്തെ അടിയനു ഉപദേശിച്ചിടു വേഗം. അടിയനെ സംസാരാബ്ധി കടത്തിവിടൂ. തേജസ്വിയാം ശിവൻ തൻ്റെ സ്തുതി കേട്ടു ഭഗവതി. തേജസ്സേറും നവാക്ഷരി വ്യക്തമായി ചൊല്ലി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മഹാദേവനതു കേട്ടു അത്യധികം സന്തോഷിച്ചു. മഹാമായയെ വന്ദിച്ചു അവിടെ നിന്നു. കാമദവും മോക്ഷദവുമായിട്ടുള്ള നവാക്ഷരി കാമാരിയാം മഹാദേവൻ ജപിച്ചു നിന്നു. ലോകമാകെ സുഖം നൽകും ശങ്കരനെ കണ്ടു ഞാനും. ലോകനാഥയായ ദേവിയെയും സ്തുതിച്ചു. അസമർത്ഥങ്ങളല്ലെങ്കിലും വേദങ്ങൾ അവിടുത്തെ
അനുപമരൂപത്തെ വർണ്ണിക്കുന്നതില്ല. അഖിലർക്കും അമ്മയായി നിന്നെ പ്രകീർത്തിക്കുന്നില്ല. അനുസ്മരിക്കുന്നു നിന്നെ യജ്ഞങ്ങളിലും. സ്വധയായും സ്വാഹയായും നിന്നെ അനുസ്മരിക്കുന്നു. അവയും നീ തന്നെയെന്നു അറിയുന്നു ഞാൻ. അതിനാലെ അഖിലവും ലോകത്തിലും നീ എപ്പോഴും അസർവജ്ഞയായിട്ടു സദാ ഭവിച്ചിടുന്നു. അതിനാലെ അഖിലമാം ലോകത്തിലും നീ എപ്പോഴും സർവജ്ഞയായിട്ടു സദാ ഭവിച്ചിടുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അത്ഭുതകരമായുള്ള ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കുന്നു. അതിനെല്ലാം എന്നും കർത്താവായതും ഞാനേ. അഖില ചരാചരത്തിൽ എന്നെക്കാൾ സമർത്ഥനാര്? അതിനാലെ ധന്യൻ ഞാനും സംശയമില്ല. അഖിലർക്കും അതീതനാം ബ്രഹ്മമാണു ഞാനും നൂനം. അഹങ്കാരമെന്നിലാകെ നിറയുന്നേരം അതീവ വിസ്തൃതമായി പരന്നതാം സംസാരമാം അബ്ധി തന്നിൽ ഞാനുമഹോ മുങ്ങിപ്പോകുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയിൽ ഇന്ന് 184 ദിവസം. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 5 അധ്യായത്തിൽ 20 ശ്ലോകം മുതൽ 27 ശ്ലോകം കൂടിയാണ് ഇന്ന് പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. സാക്ഷാൽ മഹാദേവന്റെ സ്തുതിയാണ് നമ്മൾ ഇതിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മഹാദേവൻ പറയുകയാണ്, കുരുദയാം ദയസേ യതി ദേവി മാം കഥയാ മന്ത്രമനാവിലമദ്ഭുതം സമഭവം പ്രജപൻ സുഖിതോ ഹ്യഹം സുവിശദം ച നവാർണമനുത്തമം. ദേവി അവിടുന്ന് ദയാമയിയാണെങ്കിൽ, അവിടുന്ന് ദയാമയിയാണ്, എന്നോട് ദയ കാണിക്കണേ ഭഗവതി.
പരിപാവനമായിരിക്കുന്ന അത്ഭുതകരമായിരിക്കുന്ന മന്ത്രമനാവിലം അത്ഭുതം അനുത്തമമായിരിക്കുന്ന വിശദമായ നവാക്ഷരി മന്ത്രത്തെ എനിക്ക് ഉപദേശിച്ചു തരണേ അമ്മേ. പണ്ട് ഞാൻ ഈ നവാക്ഷരി മന്ത്രം ജപിച്ച് സന്തോഷത്തോടുകൂടി സുഖത്തോടുകൂടി കഴിഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴോ പ്രഥമ ജന്മനി ചാധിഗതോ മയാ തദധുനാ ന വിഭാതി നവാക്ഷര കഥയ മാം മനുമദ്യ ഭവാർണവാജനനി താരയ താരയ താരകേ. പ്രഥമജന്മത്തിൽ, ആദ്യ ജന്മത്തിൽ ഞാൻ ഈ നവാക്ഷരം വേണ്ട പോലെ പഠിക്കുകയും അത് ജപിക്കുകയും ചെയ്ത് സുഖത്തോടുകൂടി കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്കത് വേണ്ട പോലെ മനസ്സിൽ തോന്നുന്നില്ല, അത് മറന്നുപോയിരിക്കണു ഞാൻ. അതുകൊണ്ട് ഹേ താരകേ, ആ മന്ത്രം എനിക്ക് ഉപദേശിച്ചു തന്ന് ഈ ഭവസാഗരത്തിൻ്റെ മറുകര കടത്തിവിടണേ. താരയ താരയ താരകേ, ഭവാർണവം, ഈ സംസാരസാഗരത്തിൻ്റെ മറുകര കടക്കാൻ ആ നവാക്ഷരീ മന്ത്രം കൊണ്ട് സാധിക്കും. അങ്ങനെ താരയ താരയ, കടത്തിവിടണേ കടത്തിവിടണേ അമ്മേ പ്രാർത്ഥിക്കണു മഹാദേവൻ. ഇത്യുക്താസാ തദാ ദേവി ശിവേനാത്ഭുത തേജസാ ഉച്ചചാരാംബികാ മന്ത്രം പ്രസ്ഫുടം ച നവാക്ഷരം. അത്ഭുത തേജസ്വിയായ മഹാദേവൻ ഇത്തരത്തിൽ പറഞ്ഞപ്പോൾ അത്ഭുത തേജസ്വേറുന്ന ആ നവാക്ഷര മന്ത്രത്തെ, മഹാദേവന്റെ ആ സ്തുതി കേട്ടപ്പോൾ അംബികാദേവി ആ നവാക്ഷര മന്ത്രം വ്യക്തമായി ശുദ്ധമായി ഉച്ചരിച്ച് കേൾപ്പിച്ചു എന്നും പറയുന്നു. തം ഗൃഹീത്വാ മഹാദേവാപരാം മുദമവാപഹ. അത് കിട്ടിയപ്പോൾ മഹാദേവൻ വളരെയധികം സന്തോഷിച്ചു. പ്രണമ്യ ചരണൗ ദേവ്യ, ദേവിയുടെ പാദാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിച്ച് പ്രണമിച്ചിട്ട് തത്രൈവാവസ്ഥിത ശിവ, അത് കഴിഞ്ഞ് അവിടെ തന്നെ തൊഴുകൈകളുമായി നിന്നു എന്ന് പറയുന്നു. ജപൻ നവാക്ഷരം മന്ത്രം കാമദം മോക്ഷദം തഥാ. ഈ നവാക്ഷര മന്ത്രം ജപിച്ചുകൊണ്ട്, എന്താണ് നവാക്ഷര മന്ത്രത്തിൻ്റെ പ്രത്യേകത? അത് കാമദമാണ്, ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നതാണ്. അതേപോലെ ഒന്നുമില്ലാത്ത ആഗ്രഹം ആ തലത്തിൽ മോക്ഷാവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുന്നതുമാണ്. ആ മന്ത്രം ജപിച്ച് മഹാദേവൻ അവിടെ തന്നെ നിന്നു. ജപൻ നവാക്ഷരം മന്ത്രം കാമദം മോക്ഷദം തഥാ. എന്നിട്ടോ തം തഥാവസ്ഥിതം ദൃഷ്ട്വാ ശങ്കരം ലോകശങ്കരം അവോചം താം മഹാമായാം സംസ്ഥിതോഹം പദാന്തികേ. ലോകത്തിന് മുഴുവൻ സുഖത്തെ നൽകുന്ന ശങ്കരൻ, ശംകരോതി ഇതി ശങ്കരഃ, ശങ്കരം ലോകശങ്കരം എന്നാണ്. ലോകത്തിന് മുഴുവൻ സുഖത്തെ നൽകുന്നവൻ ലോകശങ്കരൻ. ലോകത്തിന് ശംകരോതി, ലോകത്തിന് മംഗളത്തെ സുഖത്തെ നൽകുന്നു. അങ്ങനെയുള്ള ആ ശങ്കരൻ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ മഹാമായയുടെ സംസ്ഥിതോഹം പദാന്തികെ, ആ ദേവിയുടെ പാദാരവിന്ദങ്ങളിൽ കാൽച്ചുവട്ടിൽ നിൽക്കുന്ന ഞാൻ ആ ദേവിയോട് അവോചം താം മഹാമായാം, ആ ദേവിയോട് ഇങ്ങനെ പറഞ്ഞ് സ്തുതിക്കാനായിട്ട് ആരംഭിച്ചു. നവേദാസ്ത്വാമേവം കലീതുമഹ്യാസന്നപടവോ യതസ്തേ നോചുസ്ത്വാം സകലജനധാത്രീമവികലാം സ്വധാഭൂത ദേവി സകലമഖഹോമേഷു വിഹിത തദാ ത്വം സർവജ്ഞാ ജനനി ഖലു ജാതാ ത്രിഭുവനേ. അസമർത്ഥങ്ങളല്ല എങ്കിലും വേദങ്ങൾ നിന്നെ ഈ രൂപത്തിൽ വർണ്ണിക്കുന്നേയില്ല. അതായത് എല്ലാ ജനങ്ങളുടെയും മാതാവായി നിന്നെ വേദങ്ങൾ പ്രകീർത്തിക്കുന്നില്ല. എന്നാൽ സകല യജ്ഞങ്ങളിലും ഹോമങ്ങളിലും സകലമഖ ഹോമേഷു വിഹിത, അവിടെ ദേവിയെ സ്വധാരൂപത്തിലും അതേപോലെ
സ്വാഹ എന്നുള്ള രൂപത്തിലും അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നു അല്ലേ? സ്വധാ എന്നത് നിന്റെ രൂപം തന്നെയാണ് ഭഗവതി. അപ്പൊ അവിടെ അനുസ്മരിക്കപ്പെടുന്നത് നിന്നെ തന്നെയാണ്, നിന്റെ രൂപഭേദമായതുകൊണ്ട്. അപ്പോ 3 ലോകങ്ങളിലും ത്രിഭുവനങ്ങളിലും സർവജ്ഞയായി ദേവി നിലകൊള്ളുന്നു. കർത്താഹം പ്രകരോമി സർവമഖിലം ബ്രഹ്മാണ്ഡമത്യത്ഭുതം കോന്യോസ്ത്വീഹ ചരാചരേ ത്രിഭുവനേ മത്ത സമർത്ഥപുമാൻ ധന്യോസ്മ്യത്ര ന സംശയ കില യദാ ബ്രഹ്മാസ്മി ലോകാദികോ മഗ്നോഹം ഭവസാഗരേ പ്രവിതതേ ഗർഭാഭിവേശാദിതി. ഈ ലോകം മുഴുവൻ അത്ഭുതകരമാണ്, ഈ ബ്രഹ്മാണ്ടം. അപ്പോ സർവമഖിലം ബ്രഹ്മാണ്ടം അത്യത്ഭുതം. ഈ ലോകം ആകുന്ന ഈ ബ്രഹ്മാണ്ടം മുഴുവൻ അത്യത്ഭുതകരമാണ്. അതിനെ ഞാൻ സൃഷ്ടിക്കുന്നു. ഇതിൻ്റെ കർത്താവ് ആരാണ്? ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ കർത്താവ് അത് താൻ തന്നെ. കർത്താഹം പ്രകരോമി. പിന്നെയോ ഈ മുപ്പാരിലുള്ള ചരാചരങ്ങളിൽ വെച്ച് എന്നേക്കാൾ സമർത്ഥനായി വേറെ ആരുമില്ല. കോന്യോസ്തിഹ ചരാചരേ ത്രിഭുവനെ മത്ത സമർത്ഥപുമാൻ. പിന്നെയോ പറയുകയാണ് ഞാൻ ധന്യനാണ്. ധന്യോസ്മ്യത്ര എന്ന സംശയ, ഒരു സംശയമില്ല എന്ന്. എല്ലാത്തിനും അതീതമായ ബ്രഹ്മമാണ് ഞാൻ. ബ്രഹ്മാസ്മി ലോകാതിഗോ മഗ്നോഹം. ഇങ്ങനെ ഗർവം ബാധിച്ചിട്ട് ഗർവാഭിവേശാദിതി മഗ്നോഹം ഭവസാഗരേ. ഈ ഗർവം ബാധിച്ച് പരന്നുകിടക്കുന്ന പ്രവിതതേ ഭവസാഗരേ, ഈ പരന്നുകിടക്കുന്ന ഈ സംസാര സമുദ്രത്തിൽ ഞാൻ ദാ മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു. അമ്മേ, അടിയനെ അനുഗ്രഹിക്കണേ എന്ന ബ്രഹ്മാവിൻ്റെ ആ വാക്കുകളോടുകൂടി നമ്മളിപ്പോൾ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ സാദരം സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.